മഞ്ചേരിയുടെ മണ്ണിൽ വേട്ടേക്കോട് 2 ഏക്കർ സ്ഥലത്ത് മനോഹരമായ 29 വില്ലകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിർമ്മിച്ചു നൽകുന്നു. പരിമിതമായ വില്ലകൾ കൂടി മാത്രം ബുക്ക് ചെയ്യുവാൻ അവസരം. EEFI മഞ്ചേരി വൈദ്യുതി ഭവൻ പരിസരത്ത് ധർണ സംഘടിപ്പിച്ചു. CITU ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് കെ ഫിറോസ് ബാബു ഉദ്ഘാടനം ചെയ്തു. സ്മാർട്ട് മീറ്റർ പദ്ധതി പൊതുമേഖലയിൽ നടപ്പിലാക്കുക, ഡോട്ടെക്സ് മാതൃക തള്ളിക്കളയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. KSCB ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം PP ജയന്ദാസ് വിഷയാവതരണം നടത്തി. നേതാക്കളെല്ലാം മുഖ്യമന്ത്രിയെ കാണുകയും മുഖ്യമന്ത്രിയോട് ഈ വിഷയം ധരിപ്പിക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് മുഖ്യമന്ത്രി മന്ത്രിക്ക് വൈദ്യുതി മന്ത്രിക്ക് ഒരു കത്തായിട്ട് കൊടുത്ത് ഈ വിഷയം പഠിച്ചിട്ടായിട്ട് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അതിന് സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത് മന്ത്രി സമർപ്പിച്ചിട്ട് റിപ്പോർട്ടിൽ പറയുന്നത് KCBയിലെ ജീവനക്കാർക്ക് ഈ സ്മാർട്ട് മീറ്റർ സ്ഥാപിച്ചിട്ട് യാതൊരു മുൻപരിചയവും ഇല്ല. അവർ ടെക്നിക്കലി അതിന് ഫീസിബിൾ അല്ലെങ്കിൽ ടെക്നിക്കലി നമ്മൾ ആ ഒരു സ്മാർട്ട് മീറ്റർ സ്ഥാപിക്കുന്ന പ്രവൃത്തി ഏറ്റെടുക്കുന്നതിന് നമ്മൾ അയോഗ്യരാണ് അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതായിരുന്നു മന്ത്രി കൊടുത്തൊരു മറുപടി എന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ ചരിത്രം നമ്മൾ മനസ്സിലാക്കിയിട്ട് പോകേണ്ടത് മുൻപൊരു കാലത്ത് KCBയിൽ മൈക്രോസോഫ്റ്റ് പ്രൊവൈഡ് ചെയ്തൊരു സോഫ്റ്റ്വെയർ ആയിരുന്നു മുൻപൊരു കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നിരവധിയായ പ്രശ്നങ്ങളായിരുന്നു ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ആ മൈക്രോസോഫ്റ്റിന്റെ ആനുവൽ മെയിന്റനൻസ് ഫീ ഉൾപ്പെടെ തന്നെ നമ്മൾ വലിയൊരു സംഖ്യ കൊടുത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. KSCB വർക്കേഴ്സ് അസോസിയേഷൻ ഡിവിഷൻ സെക്രട്ടറി PG സുജിത് അധ്യക്ഷത വഹിച്ചു. സമരത്തിൽ ഓഫീസേഴ്സ് ജില്ലാ പ്രസിഡന്റ് സി ബൈജു, കോൺട്രാക്ട് വർക്കേഴ്സ് അസോസിയേഷൻ അംഗം രജീഷ് എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ മഞ്ചേരി.